ഹലോ, നമ്മളിന്ന് കോർഫക്കാനിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞങ്ങളിന്ന് ഇവിടുന്ന് ഒരു 12:30 ആയപ്പോഴാണ് ഇറങ്ങിയത്. കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു ടൈമിനാണ് വിട്ടത്. ഫുഡൊക്കെ ഉണ്ടാക്കി അതൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് കഴിക്കാമെന്നുള്ള ലെവലിലാണ് പോകുന്നത്. അവിടെ പുതുതായിട്ട് തുടങ്ങിയ വാട്ടർഫോളും ആംഫി തിയേറ്ററും കാണാനാണ് കേട്ടോ പോകുന്നത്. ഇന്നും പോകുന്ന വഴിക്ക് കുറച്ച് ഒട്ടകങ്ങളൊക്കെ കണ്ടട്ടോ. ഇതിലൊക്കെ കാണുന്ന പോലെ വഴിയോരത്ത് ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്നതൊക്കെ കാണാം. റോക്സൊക്കെ പൊട്ടി റോഡിൽ വീഴുന്നതായിട്ടാണെന്ന് തോന്നുന്നു. റോക്സൊക്കെ റോഡിൻ്റെ സൈഡിലുള്ളതൊക്കെ പ്ലാസ്റ്റർ ചെയ്തിട്ട് കാണും. ഖോർഫക്കാനിലേക്ക് പോകുന്നതെന്ന് പറയുന്നത് തന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലും ഫുള്ള് മലകളാണ്. വേറെ വലിയ കാര്യമായിട്ട് കാണാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ ടണൽ ശരിക്കും ഒരു ഇൻട്രസ്റ്റിംഗ് തന്നെയാണ്. പിന്നെ ആ വാട്ടർഫാളും കൂടി കാണാമെന്ന് വെച്ചിട്ടാണ് വന്നത്. പോകുന്ന വഴിക്ക് ഒരു 5 ടണലുകളുണ്ട് കേട്ടോ. അതാണ് ശരിക്കും ഇൻട്രസ്റ്റിങ്. വാട്ടർഫാൾ ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ നാച്ചുറലായിട്ടുള്ളത് കാണുമ്പം ഇത് മാൻമെയ്ഡ് അല്ലേ, അപ്പോൾ അത്ര വലിയ ഇതൊന്നും ഞങ്ങൾക്ക് തോന്നത്തില്ല. പക്ഷേങ്കിൽ ഈ മല തുരന്നിട്ട് ഉണ്ടാക്കിയ റോഡാണ് അതിനുള്ളിൽ പോകുമ്പോൾ ശരിക്കും നല്ല രസമാണ്. ഒരു ടണൽ 2.7 കിലോമീറ്ററിലുണ്ട്. ബാക്കിയെല്ലാം അതിൽ കുറവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ടണൽ. നമ്മൾ ഫസ്റ്റ് ടണലിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു 1.3 കിലോമീറ്റർ ഉണ്ട്. മലകളുടെ നടുവിലൂടെ ഈ ടണൽ ശരിക്കും ഇൻട്രസ്റ്റിംഗ് തന്നെയാണ്. ഓർക്കാൻ കൂടി പറ്റില്ല ഇതൊക്കെ എങ്ങനെയായിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാകുന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ ടണൽ ഇതൊരു 900 മീറ്ററോളമുണ്ട്. ഇനി നമ്മൾ മൂന്നാമത്തെ ടണലിലൂടെയാണ് പോകുന്നത്. ഇതാണ് ഏറ്റവും വലിയ ടണൽ. ഇത് 2.7 കിലോമീറ്ററോളം ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൂടെ ആദ്യമൊക്കെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലൊക്കെ നല്ല എക്സൈറ്റഡ് ആവും. പിന്നെ അടുത്ത എൻഡ് കാണാതിരിക്കുമ്പം കുറച്ചൊരു ടെൻസ്ഡും ആവും. ഇത് നാലാമത്തെ ടണലാണ്. ഇതൊരു ചെറിയ ടണലാണ്. ഇത് വെറും 300 മീറ്റർ മാത്രമേ ഉള്ളൂ. ഇതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ടുള്ള 5ാമത്തെ ടണൽ. ഇതൊരു 1.3 കിലോമീറ്ററോളം ഉണ്ട്. എന്ത് തന്നെയായാലും നല്ല രസമായിരുന്നു. അടുത്ത ടണൽ നോക്കിയിരുന്നു അടുത്ത ടണലിലൂടെ പോകുമ്പോൾ.
നമ്മളിപ്പോൾ വാട്ടർഫാളിൻ്റെ അടുത്തെത്താറായി. വാട്ടർഫാൾ ശരിക്കും ബീച്ച് സൈഡിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഉള്ളത്. 1:30 ആയപ്പോഴേക്കും അവിടെ എത്തിയായിരുന്നു. അപ്പോഴേക്കും കുട്ടികൾക്കൊക്കെ വിശക്കാൻ തുടങ്ങി. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്തത് കാണാമെന്ന് വെച്ച്. പിന്നെ അവിടെ വെച്ച് നല്ലൊരു ഓമനത്തുള്ള പൂച്ചയെ കണ്ടായിരുന്നു. കുട്ടികൾ അതിൻ്റെ കൂടെ കുറേ നേരം കളിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ വാട്ടർഫാളിൽ എത്ര മണിക്കായെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ അവിടെയുള്ള ഒരു ലൈഫ് ഗാർഡിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 4 മണിക്കേ തുടങ്ങത്തുള്ളൂ എന്ന്. പിന്നെ ഞങ്ങൾ ഈ ആംഫി തിയേറ്ററൊക്കെ ഒന്ന് ചുറ്റി കണ്ടു. കറക്റ്റ് 4 മണിയായപ്പോൾ തന്നെ നമ്മൾ വാട്ടർഫോൾസ് ഇങ്ങനെ തുടങ്ങി. ഏറ്റവും മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നില്ലേ വീഡിയോയിൽ, വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നത്. നല്ല മഴ കൊള്ളുന്നൊരു ഫീലായിരുന്നു. അതിൻ്റെ ഇറ്റിറ്റ് വെള്ളമൊക്കെ ഞങ്ങൾ ദേഹത്ത് വീഴുന്നുണ്ടായിരുന്നു. വാട്ടർഫോൾസ് തുടങ്ങിയപ്പോഴേക്കും നല്ല റഷ് കൂടാൻ തുടങ്ങിയായിരുന്നു. പിന്നെ അതുകൊണ്ട് പിന്നെ കൊറോണയൊക്കെ അല്ലേ, സോഷ്യൽ ഡിസ്റ്റൻസൊക്കെ വേണ്ടതെന്ന് വെച്ച് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇച്ചിരി നേരം കാറിലിരുന്ന് കുറച്ച് നേരം കൂടി വാട്ടർഫോൾസ് കണ്ട് പിന്നെ അവിടെ നിന്ന് മടങ്ങി. വരുന്ന വഴിക്ക് നല്ല സൂര്യൻ അസ്തമിക്കുന്നതും കാണാൻ നല്ല രസമായിരുന്നു ആകാശത്തോട്ട് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ബായ്.